തീരുമാനമെടുക്കുക. തീരുമാനമെടുത്താൽ തെറ്റിപ്പോകാവുന്ന പ്രായമാണിത്. 18 വയസ്സുള്ള പെൺകുട്ടിയുണ്ട് പിറകിലിരിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയോട് ചോദിക്കട്ടെ, 15-ാമത്തെ വയസ്സിൽ നിങ്ങൾ എന്തൊക്കെയോ ചിന്തിച്ചിരുന്നു, അത് പലതും പൊട്ടത്തരമായിരുന്നു എന്ന് 18 തോന്നില്ലേ? ഉറപ്പായിട്ട് തോന്നും. ഇപ്പൊ 18 തോന്നിയത് പൊട്ടത്തരാന്ന് 21 തോന്നും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളുടെ കാര്യത്തെക്കുറിച്ചോ ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് ആവശ്യമുള്ള സമയമാണിത്. അതുകൊണ്ടാണ് കൗമാരം ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? പിന്നെ ഒരൊറ്റ കാര്യം കൂടി എൻ്റെ കൂടെ നോട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ സമ്മർദ്ദങ്ങൾ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന പ്രായമാണ് ഈ കൗമാരം. സമ്മർദ്ദങ്ങൾ, സ്ട്രെസ് എന്ന് പറയും സൈക്കോളജി, സ്ട്രെസ് ഇങ്ങനെ കൂടും. ചെറിയൊരു പ്രശ്നം പോലും പെട്ടെന്ന് മൂഡൌട്ടാവും ഈ കൗമാരക്കാർ. അതൊക്കെ മാറും നിങ്ങൾ വലിയ ആൾക്കാരാകുമ്പോൾ. ഈ നാട്ടിലെ ബിസിനസ് നയിക്കേണ്ടത് നിങ്ങളാണ്, രാഷ്ട്രീയം നയിക്കേണ്ടത് നിങ്ങളാണ്, ഡോക്ടറാവേണ്ടത് നിങ്ങളാണ്. ഈ നിൽക്കുന്ന എനിക്കൊക്കെ വയസ്സാകുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഹൃദയം കീറി മുറിക്കുക, ഈ ഇരിക്കുന്ന നിങ്ങളാരെങ്കിലും ആകും. അത്രയും ഉന്നത നിലയിൽ നിങ്ങളെത്തും, എത്തും. ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കണ്ട. പക്ഷേ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ ഒരു സപ്പോർട്ട് ആവശ്യമുള്ള പ്രായമാണ്. അത് മനുഷ്യൻ്റെ മാത്രം പ്രശ്നമാണ്, കണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ നിങ്ങളായിട്ടൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനം തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സ്കൂളിലും കോളേജിലും ഒക്കെ ഗ്യാങ് ആയിട്ട് നടക്കുമ്പോൾ ആ ഗ്യാങ് ഒരു തീരുമാനം എടുക്കരുത്. നമുക്ക് ഓനെ പ്രേമിക്കാം, പ്രേമമില്ലാത്ത പെൺകുട്ടിക്ക് പ്രേമം ഉണ്ടാക്കി കൊടുക്കലാണ് കൂട്ടുകാർ. 4 കുട്ടികളുണ്ട്, 3 എണ്ണത്തിനും പ്രേമം, 1-നില്ല. എന്നാലോ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നടക്കുക. എന്നിട്ട് ഈ പ്രേമിക്കുന്ന ഏതെങ്കിലും ചെക്കന്മാരെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് ഒരു പ്രേമം ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ടാകെ കുടുങ്ങി അവസാനം പ്രശ്നങ്ങൾ കൂടി ഉമ്മ ശത്രുവായി, ഉപ്പ ശത്രുവായി, ആകെ സ്ട്രെസ്സും സ്ട്രെയിനും ഡിപ്രഷനും കൊണ്ട് കൗൺസിലിംഗ് സെൻ്ററിൽ എത്തപ്പെടും. എന്നിട്ടോ നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പെൺകുട്ടികളെ എഴുതി ചോദിക്കും, ഇതൊന്നും ചോദ്യമല്ല. ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കോഴിക്കോട്ടും മലപ്പുറത്തും വയനാടൊക്കെ എഴുതി കിട്ടുന്ന ചോദ്യം, ഞാൻ പ്രണയിച്ചു പോയി, എന്നിട്ടോ നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, ഞാൻ പോലും അറിയാതെ പല തെറ്റിലും പെട്ടു. എന്നിട്ട് കുട്ടി ചോദിക്കുക, ഇനി ഞാൻ എന്ത് ചെയ്യും, അവനെയല്ലാതെ ഞാൻ ആരെ കല്യാണം കഴിക്കും, മറ്റൊരു കല്യാണം തെറ്റല്ലേ? കുട്ടി എഴുതി തന്ന ചോദ്യം വയനാട്ടിന്ന്, എന്തിനായി തെറ്റിക്ക് പോയി? ഇനി അവനെ തന്നെ കല്യാണം കഴിച്ച് നോക്ക് നിങ്ങൾ. ഞാനറിയും ഒരു കുട്ടിയെ, അവള് 10-ാം ക്ലാസ്സിൽ പഠിക്കുക, ആൺകുട്ടിയെ പ്രേമിച്ചു, കുറ്റി തുറന്നു കൊടുത്തു, വാതിലിന്റെ കുറ്റി ലാച്ച് ണ്ടോ, അവൻ പിറകിക്കൂടെ കയറി വന്നു. രാത്രി സമയത്ത് ബൈക്ക് ഇടവഴിയിൽ നിർത്തി, മതില് ചാടി, അവളുടെ വീട്ടിൻ്റെ പിറകിലൂടെ വിറകുപുരയിൽ വെച്ച കോണി വീട്ടിൻ്റെ മുകളിലേക്ക് ചാരി വീട്ടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് കയറി ആൺകുട്ടി. അതിൻ്റെ പുറത്തുനിന്ന് കയ്യിലുള്ള മൊബൈൽ ഫോണിൽ അവൾക്ക് വിളിച്ചു, രാത്രി 12:30 സമയത്ത്, എടി വാതിൽ തുറക്ക്, ഞാൻ പുറത്തുണ്ട്. ഈ പെൺകുട്ടി വിശ്വസിച്ചു പോലില്ലേ അവൻ പുറത്തുണ്ടാവുന്നു. അവൾ പറഞ്ഞു സർപ്രൈസ് ഉണ്ട്, നീ വാതിൽ തുറക്ക്. അവൾ വാതിൽ തുറന്നപ്പം ആൺകുട്ടി നിൽക്കുന്നു. അവനും അവളും കൂടി അന്ന് രാത്രി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയത് ആ വീട്ടിലെ മുറിയില. സ്വന്തം ബാപ്പയുണ്ടാക്കിയ വീട്, ബാപ്പ ഫിറ്റ് ചെയ്ത ഫാന്. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആ പെൺകുട്ടി കൗൺസിലിങ്ങിന് വരിക. അവൾ ചോദിക്കുക, തെറ്റ് പറ്റിപ്പോയി, ഞാനിനി എന്ത് ചെയ്യും? ഞാൻ ആ കുട്ടിയോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, മോളെ അവനെ കെട്ടിയിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമോ? കുട്ടി ചോദിച്ചു, അതെന്താ സാറേ? ഞാൻ ചോദിച്ചു, മോളെ അവൻ നിന്നെ എങ്ങനെ വിശ്വസിക്കും? ഏതോ ഒരു വൃത്തികെട്ട ചെറുക്കന് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വാതിൽ തുറന്നെടുത്ത ഒരു പെൺകുട്ടിനെ ഒരു പുരുഷൻ എങ്ങനെ വിശ്വസിക്കുക? നിങ്ങൾക്കുണ്ടോ ഭ്രാന്ത്? ഉണ്ടോ? ഞാൻ വിശ്വസിക്കും എൻ്റെ ഭാര്യ അങ്ങനെ തുറന്നു തന്നിട്ടുണ്ടെങ്കിൽ. കല്യാണം കഴിച്ച് ഭാര്യയായിട്ടൊക്കെ ജീവിച്ച് ഭർത്താവ് ഗൾഫ് പോകുമ്പം കുവൈത്തിൽ നിന്നൊരു ചിന്ത, അവളിപ്പോൾ വേറെ ആർക്കെങ്കിലും തുറന്നു കൊടുത്തിട്ടുണ്ടാവുമോ? ആ ഒരൊറ്റ സംശയത്തിൻ്റെ നിഴൽ മതി നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോവാൻ. എന്നിട്ടോ അപ്പയൊക്കെ കയ്യിലൊരു കുട്ടിയായി ഉണ്ടാവും. ആ കുട്ടിയെയും കൊണ്ട് ഒന്നിനും പറ്റാതെ ജീവിതം മുഴുവൻ സ്ട്രെസ്സും സ്ട്രെയിനുമായി ജീവിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇഹലോകവും പരലോകവും ഇല്ലാത്തൊരു ജീവിതമാണോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അപ്പൊ ഇവിടൊക്കെ ആലോചിക്കണം. കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ കല്യാണം? ഒരു സന്തോഷം കൊണ്ട് തുടങ്ങേണ്ട ഒരു സാധനം. എന്തും തുടങ്ങുക അങ്ങനെയല്ലേ? ഒരു പീടിയൻ്റെ ഉദ്ഘാടനമാണ്. എങ്ങനെ തുടങ്ങുക? എല്ലാവരും ഇങ്ങനെ മൗനജാതമായിട്ടാ തുടങ്ങുക. പീടിൻ്റെ ഉദ്ഘാടനം എല്ലാവരും ഉണ്ടാതെ ഈ പീടി ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. എല്ലാവരും അരമണിക്കൂർ മൗനം ആചരിക്കണം. ആൾക്കാരായിരിക്കും ഇതെന്ത് പീടി? ഇല്ലേ, എല്ലാവരും സന്തോഷം, ലഡു കൊടുക്കുന്നു, ചിരിക്കുന്നു, നല്ല വർത്തമാനം പറയുന്നു, അതല്ലേ പീടിൻ്റെ ഉദ്ഘാടനം? ഒരു കല്യാണത്തിൽ ഒരു പെൺകുട്ടി എങ്ങനെ കിടക്കേണ്ടത്? ബാപ്പ അങ്ങനെ നെഞ്ഞു ഉയ്യുന്നു, ചൊനെ എൻ്റെ മോള്, ഉമ്മ അങ്ങനെ കരയണു, അവൻ കൊണ്ടായല്ലോ മോളെ, ഓളിങ്ങനെ പോകണു. ഇതാ കല്യാണം. നിങ്ങൾക്ക്
ഉറപ്പുണ്ടോ? ഉമ്മാന്റെ നെടുവീർപ്പിനുള്ളിലൂടെ ഉപ്പ നെഞ്ചൊഴിഞ്ഞു വിട്ട ഒരു പെണ്ണ് ഈ ലോകത്ത് മരേക്ക് ജീവിക്കുന്നു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിയിലേക്ക് പോണത്? ഇതാണോ ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടി എഴുതി ചോദിക്കേണ്ടത്? ഹാൻഡ്സ് തിന്നുന്നതിന് ഖുർആനിലുള്ള കാര്യങ്ങൾ എന്തെന്ന് ചോദിക്കാൻ ഞാൻ ഭാഗ്യം? കഞ്ചാവ് അടിക്കുന്നതിന് നബി എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കാൻ ഞാൻ ഭാഗ്യം? ഭാഗ്യം അൽഹംദുലില്ല, ഇതല്ലേ വന്നുള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇവിടെയൊക്കെ തെറ്റിപ്പോവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ജീവിതത്തെ കുറിച്ചുള്ള ഒരു തീരുമാനവും നിങ്ങൾ എടുക്കരുത്. يا صديقي إننا بالله نحيا فهو نور وهو زاد.